യൂട്യൂബ് ചാനൽ. മിക്ക വീടുകളിലും ഒരാൾക്കെങ്കിലും കൊളസ്ട്രോൾ ഇല്ലാത്തവർ ഉണ്ടാകില്ലല്ലോ. അതിന് പറ്റിയ ഡ്രിങ്കാണിത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കുംബർ എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ലെമൺ പീസസ്, പിന്നെ കുറച്ച് പുതിന ഇല, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് വെള്ളം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇനി കുക്കുംബർ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊരു മാസമെങ്കിലും തുടർച്ചയായി കുടിച്ചാൽ ശരീരത്തിൽ അടിഞ്ഞുകൂടിയ കൊഴുപ്പുകളൊക്കെ അലിഞ്ഞു പോകും. അപ്പോൾ കുക്കുംബർ ഇത്ര മതി, കൂടുതലൊന്നും ആവശ്യമില്ല. ഇനി ഇഞ്ചി നമുക്ക് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഈ ഡ്രിങ്ക് രാത്രിയിൽ ഉണ്ടാക്കി വെച്ചിട്ട് രാവിലെ വെറും വയറ്റിലാണ് കുടിക്കേണ്ടത്. ഇത് കൊളസ്ട്രോളുള്ള എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും. അപ്പോൾ ഇഞ്ചി ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി എടുത്തു വെച്ച എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്കൊരു ജഗ്ഗിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് രാത്രിയിൽ ഉണ്ടാക്കി വെച്ചിട്ട് രാവിലെ വെറും വയറ്റിലാണ് കുടിക്കേണ്ടത്. കൊളസ്ട്രോൾ ഉള്ള എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. എന്നാൽ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.